ടിക്ടോക്കിൽ ഞാൻ ആരെയും ഫോളോ ചെയ്യാത്തതിന്റെ റീസൺ വേറൊന്നുമല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം 10K ആണ് ടിക്ടോക്കിൽ നമുക്ക് മാക്സിമം ആൾക്കാരെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ലിമിറ്റ്. എന്നെ എത്രയോ പേര് ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന ട്രോളിൽ പറയും ഹെലൻ ഓഫ് സ്പാർട്ട കുറച്ച് പ്രമുഖന്മാരെ മാത്രം ഫോളോ ചെയ്തു, അല്ലെങ്കിൽ കുറച്ച് പേരെ മാത്രം ഫോളോ ചെയ്തു, എന്നെ ഫോളോ ചെയ്തില്ല. ഇതൊക്കെ കേൾക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ആരെ ഫോളോ ചെയ്യേണ്ട തെറി കേൾക്കുന്നത്. I'm gonna pop some tags. Only got $20 in my pocket. I'm hunting, looking for a come up. This is fucking awesome. Now, walk into the club like, what up? I got a big cock. I'm just pumped up.